بسم الله الرحمن الرحيم. وإلى حضرة حبيبك سيدنا وشفيعنا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين وإلى حضرات من ماتوا منا يا رب العالمين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين يا رب العالمين. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون لقد حق القول على أكثرهم فهم لا يؤمنون إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مكمحون وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب أليم قالوا طائركم معكم أئن ذكرتم بل أنتم قوم مسرفون وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أأتخذ من دونه آلهة إن يردني الرحمن بضد لا تغني عني شفاعتهم شيئا ولا ينقذون إني إذا لفي ضلال مبين إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون
والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم انفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد أضل منكم جبلا كثيرا فلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم واستبقوا الصراط فأنا يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين لينذر من كان حيا ويحق القول على الكافرين أولم يروا أنا خلقنا لهم مما عملت أيدينا أنعاما فهم لها مالكون وظللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يسرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشأها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون
صدق الله مولانا العلي العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والعاقبة للمتقين والحمد لله رب العالمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. صدق الله العلي العظيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا محمد. اللهم أنزله المقعد المقرب عندك يوم القيامة. اللهم أوصل مثل ثواب ما قرأناه إلى حضرة حبيبك سيدنا محمد صلى الله عليه وسلم وإلى حضرات جميع الأنبياء والمرسلين وإلى حضرات أهل الخير كلهم أجمعين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم. اللهم بحقهم وبجاههم يسر عسيرنا وسهل أمورنا واقض حوائجنا وأد ديوننا واشف أمراضنا وأمراض مرضانا يا أرحم الراحمين. اللهم وإلى حضرات أرواح آبائنا وأمهاتنا وإلى حضرات من ماتوا منا. اللهم اغفر لنا ولهم وارحمنا وإياهم واجمع بيننا وبينهم في دار جناتك النعيم مع عبادك الصالحين. اللهم اجعل قبورنا وقبورهم روضة من رياض الجنة ولا تجعل قبورنا ولا قبورهم حفرة من حفر النيران. اللهم آنس وحشاتهم وآمن روعاتهم ونفس كرباتهم ونفر محلاتهم وارفع درجاتهم وكلنا ولهم وبنا وبهم حفيا. اللهم وامح ما كان من السيئات في طروسهم وافسح لهم ما ضاق من رموسهم واجعل الحور الكواعب من أنسهم وأنيسهم. اللهم وما أتوك به من حسنة فتقبلها وما أتوك به من سيئة فتجاوز عنها. اللهم أبدلهم دارا خيرا من دارهم وأهلا خيرا من أهلهم وجيرانا خيرا من جيرانهم. اللهم أدخلهم الجنة وأعذهم من عذاب القبر وفتنته ومن عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم.
അർഹമുറാഹിമീനായ രാജസയ്യിദായ രാജാതിരാജനായ അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ, സൂറത്ത് യാസീൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ മുഅവ്വിദത്തൈനി എല്ലാം സ്വീകരിക്കണേ റഹ്മാനെ. ഓതിയതിൽ വന്ന തെറ്റുകുറ്റങ്ങളെല്ലാം നീ പൊറുക്കണേ റഹ്മാനെ. അതിൻ്റെ മിസ്ല് സവാബിന് ആദരവായ ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. അവിടുത്തെ സുഹാബ്, അസ്വാജ്, ഔലാദ്, അഹ്ലുബൈത്ത് എല്ലാ ഖൈറിൻ്റെ അഹ്ലുകാരുടെയും ഹദറാത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട അസ്ഹാബുൽ ബദരീങ്ങളുടെ ഹദറാത്തിലേക്ക് എത്തിക്കണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട ഖുത്ബുൽ ഖുത്താബ് മുഹയ്യിദ്ദീൻ ശൈഖ് തങ്ങളിലേക്കും റിഫായി ശൈഖ് തങ്ങളിലേക്കും എത്തിക്കണേ റഹ്മാനെ. മഹാനായ അജ്മീർ ഖാജ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിക്കണേ റബ്ബേ. മമ്പുറം തങ്ങളിലേക്കും സിയം വലിയുല്ലാഹിലേക്കും എത്തിക്കണേ റഹ്മാനെ. എല്ലാ ഔലിയാക്കളിലേക്കും നീ എത്തിക്കണേ റഹ്മാനെ. പടച്ചവനെ, അവർക്ക് നീ റഹ്മത്ത് ചൊരിയണേ റബ്ബേ. ഞങ്ങൾ ഹദിയ ചെയ്യുന്നു റബ്ബേ, അവരുടെ ദറജകൾ നീ ഉയർത്തണേ അല്ലാ. അവരുടെ എല്ലാം മദദ് നുസ്രത്ത് ഞങ്ങളുടെ ജീവിതത്തിലുടനീളം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബത്തിലും ജോലിയിലും സമ്പത്തിലും വാഹനങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും നീ ഖൈറും ബറക്കത്തും നിഅമത്തും ചൊരിയണേ അല്ലാ. അവരുടെയൊക്കെ സഹായം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മരണപ്പെട്ടവരുടെ ഖബർ നീ സ്വർഗമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങളെ നീ സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളും ഉൾപ്പെടുത്തണേ റഹ്മാനെ. വിവാഹപ്രായമെത്തിയവർക്ക് അനുയോജ്യരായ ഇണകളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് അനുയോജ്യരായ മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. സ്വാലിഹീങ്ങളും സ്വാലിഹാത്തുകളുമായ സന്താനങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. പടച്ചവനെ, അല്ലാഹുവേ, കുറേ വർഷങ്ങളായി കുട്ടികളില്ലാത്തവരുണ്ട് റഹ്മാനെ. പടച്ചവനെ, കുട്ടികൾ വരുന്നത് അബോഷനായി പോകുന്ന അവസ്ഥകളുണ്ട് റഹ്മാനെ. പടച്ചവനെ, എല്ലാം നീ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, എല്ലാം നീ ഖൈറിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഉള്ള മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണേ അല്ലാ. ഒരു ദുസ്വഭാവവും നീ അവർക്ക് കൊടുക്കല്ലേ റബ്ബേ. എല്ലാവിധ ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും കാക്കണേ റബ്ബേ. പടച്ചവനെ, എല്ലാവിധ പുത്തൻ വാദങ്ങളിൽ നിന്നും കാക്കണേ റഹ്മാനെ. യുക്തിവാദത്തിൽ നിന്ന് കാക്കണേ അല്ലാ. നിരീശ്വരവാദത്തിൽ നിന്ന് കാക്കണേ റബ്ബേ. ഞങ്ങളുടെ തലമുറയെ നീ നന്നാക്കണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളുടെ കുടുംബത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. വീടില്ലാത്തവർക്ക് നീ ഖൈറായ വീട് കൊടുക്കണേ റബ്ബേ. സ്ഥലമില്ലാത്തവർക്ക് ഖൈറായ സ്ഥലം നീ കൊടുക്കണേ റഹ്മാനെ. അനുയോജ്യമായ വീട് കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബങ്ങളിലെല്ലാം നീ ഖൈറും ബറക്കത്തും ചൊരിയണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലികളിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. പടച്ചോനെ, ഞങ്ങളുടെ ജോലികളിൽ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ തമ്പുരാനെ, അല്ലാഹുവേ, നിന്റെ പൊരുത്തത്തിലായിട്ട് സാമ്പത്തികമായ അഭിവൃദ്ധി ഞങ്ങൾക്ക് തരണേ റബ്ബേ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ റബ്ബേ. ഞങ്ങളുടെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണേ അല്ലാ. പടച്ചവനെ, അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ മേഖലകളിലും നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. ഞങ്ങളുടെ പരിശുദ്ധമായ റജബിലും ശഅബാനിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. വിശുദ്ധ റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ റബ്ബേ. ഒരുപാട് ഇബാദത്തുകൾക്കുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ, ഒരുപാട് ആളുകൾ ഞങ്ങളെ കൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവരുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ വാഹനങ്ങളിൽ നീ ബറക്കത്ത് ചെയ്യണേ റബ്ബേ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ റബ്ബേ. ആക്സിഡന്റുകളെ തൊട്ട് കാക്കണേ റഹ്മാനെ. പടച്ചവനെ, എല്ലാവിധ ബലാ മുസീബത്തുകളെ തൊട്ട് കാക്കണേ റബ്ബേ. എല്ലാവിധ കണ്ണേറ്, സിഹർ, കൈവശം, നാവേറ്, ശൈത്വാനിയത്ത്, റൂഹാനിയത്ത്, കാഫിർ ജിന്നിന്റെ ഷർറുകൾ, വീടിന്റെ ബുദ്ധിമുട്ടുകൾ, എല്ലാവിധ ഷർറുകളെ തൊട്ടും കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, എല്ലാവിധ ബലാ മുസീബത്തുകളെ തൊട്ടും കാക്കണേ അല്ലാ. അസ്ഹാബിൽ ബദരീങ്ങളുടെ കാവല് നൽകണേ അല്ലാ. നിന്റെ ഹാഫിളീങ്ങളായ മലക്കുകളുടെ കാവല് നൽകണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളെ നീ സഹായിക്കണേ അല്ലാ. അല്ലാഹുവേ, എല്ലാവിധ രോഗങ്ങളെ തൊട്ടും കാക്കണേ റബ്ബേ. കീറി മുറിക്കപ്പെടുന്ന രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ക്യാൻസറിനെ തൊട്ട് കാക്കണേ അല്ലാ. ട്യൂമറിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാവിധ മാരക
മാരകമായ രോഗങ്ങളെ തൊട്ടും മാറാവ്യാധികളെ തൊട്ടും പകർച്ചവ്യാധികളെ തൊട്ടും കാക്കണേ റബ്ബേ. ഞങ്ങൾക്കെല്ലാം നിന്റെ ത്വാഅത്തിലായ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ഞങ്ങൾക്കെല്ലാം നിന്റെ ത്വാഅത്തിലായ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം നിന്റെ പൊരുത്തത്തിലായിട്ടുള്ള ജീവിതം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, ഞങ്ങളുടെ മാതാപിതാക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്. പടച്ചവനെ, ഉസ്താദുമാരിൽ നിന്ന് മരണപ്പെട്ടു പോയവരുണ്ട്, ലോക മുസ്ലിമീങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുണ്ട്. എല്ലാവരുടെയും ഖബറിലേക്ക് ഈ നിമിഷം തന്നെ ഇതിൻ്റെ മിസ്ലു സവാബിനെ നീ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. പാപങ്ങൾ പൊറുക്കണേ റബ്ബേ. ഖബർ വിശാലമാക്കണേ അല്ലാ. ഖബറിലേക്ക് സ്വർഗത്തിൻ്റെ വാതിൽ തുറന്നു കൊടുക്കണേ റഹ്മാനെ. സ്വർഗത്തിലെ വിരിപ്പ് വിരിച്ചു കൊടുക്കണേ അല്ലാ. സ്വർഗത്തിലെ ഭക്ഷണപാനീയങ്ങൾ കൊടുക്കണേ റഹ്മാനെ. സ്വർഗത്തിൻ്റെ എല്ലാവിധ അനുഭൂതികളും അവരെ ഖബറിൽ അവർക്ക് നീ ആസ്വദിപ്പിക്കണേ അല്ലാഹുവേ. ഞങ്ങളും മരിക്കാനുള്ളവരാണല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ആഖിബത്ത് മോശമാക്കല്ലേ അല്ലാ. പടച്ചവനെ, മരിക്കാൻ നേരത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് പുഞ്ചിരിച്ച് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ ആഖിബത്ത് മോശമാക്കല്ലേ അല്ലാ. ഞങ്ങൾ ചെന്നെത്തുന്ന ഖബർ നീ വിശാലമാക്കണേ അല്ലാ. ഞങ്ങളുടെ ബർസഖിയായ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. പടച്ചവനെ, ഹിസാബില്ലാതെ സ്വർഗത്തിൽ പോകാൻ ഭാഗ്യം തരണേ റബ്ബേ. ഞങ്ങളെല്ലാം ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി സന്തോഷിപ്പിക്കണേ അല്ലാ. നിന്നെ കാണാനുള്ള തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങളുടെ ഈ ഓതിയതും ദുആഉം എല്ലാം നീ സ്വീകരിക്കണേ റബ്ബേ. വലിയൊരു സൽക്കർമ്മമായി നീ സ്വീകരിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളുടെ പോരായ്മകൾ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ പോരായ്മകളെല്ലാം നീ പൊറുക്കണേ റഹ്മാനെ. നീ കബൂലാക്കണേ റഹ്മാനെ. ഇത് കാരണം വലിയ മഹത്വം, വലിയ പ്രതിഫലം ഞങ്ങൾക്ക് നൽകണേ റബ്ബേ. ഞങ്ങൾക്ക് ഇഖ്ലാസ് തരണേ റബ്ബേ. റിയാ തരല്ല റഹ്മാനെ. എല്ലാ പ്രവർത്തനങ്ങൾക്കും പരിപൂർണമായ ഇഖ്ലാസും ഇഹ്സാനും നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആഇനെ സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളുടെ ദുആഇനെയും ഒരുമിച്ച് കൂടലിനെയും എല്ലാം നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ദുആകളെയും ഇബാദത്തുകളെയും നിന്റെ മഹാന്മാരുടെ ദുആകളും ഇബാദത്തുകളും പെടുത്തി സ്വീകരിക്കണേ അല്ലാ. പാഴാക്കല്ലേ റഹ്മാനെ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക മിൻ ഖൈരി മാ സഅലക മിൻഹു അബ്ദുക വനബിയ്യുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വനഊദു ബിക മിൻ ശർരി മസ്തആദക മിൻഹു അബ്ദുക വനബിയ്യുക മുഹമ്മദുൻ സ്വല്ലല്ലാഹു عليه وسلم وأنت المستعان وعليك البلاغ ولا حول ولا قوة إلا بالله العلي العظيم. لا إله إلا أنت سبحانك إني كنت من الظالمين. حسبنا الله ونعم الوكيل. نعم المولى ونعم النصير. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين.